പ്രൗഢഗുരുമായ പാളക്കോലങ്ങൾ ക്ഷേത്രാധിപതിയാണ്. ചെണ്ടമേളത്തിന്റെയും താലപ്പലിയുടെയും ചൂട്ടുവട്ടത്തിന്റെയും അകൻപടിയുടെ കൂടിയില്ല ക്ഷേത്രാകലത്തിലേക്ക് കടന്നു വരികയാണ്. നമ്മുടെ നാടിന്റെ സർവൈശ്വര്യകരനായ സർവജീവജാലങ്ങളുടെയും നൂലാരാരമുതൽ സൗഖ്യത്തിനൊക്കെ വേണ്ടിയാണ് പ്രധാനമായും ഈ കോലം വഴിപാടായി നേരുന്നത്. മുൻകാലങ്ങളിൽ സൂര്യ പോലെയുള്ള രോഗപീഠകൾ വരുമ്പോൾ അവ മാറുന്നതിന് വേണ്ടി ഭക്തർ ദേവീക്ഷേത്രങ്ങളിൽ നേരുന്ന കോലമാണ് മറുദ കോലം. ഈ കോലങ്ങൾ മറുദ ദേവതാ സങ്കല്പമാണ്. മറുതകൾ വസിക്കുന്നത് മലകളിലാണ് മലകളിലാണെന്നാണ് സങ്കല്പം.
ഓരോ മലകളിൽ നിന്നും മരുത എന്ന ദേവതയെ വിളിച്ചിറക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. മതസങ്കല്പത്തെ അടിസ്ഥാനമാക്കിയായതുകൊണ്ട് ഒരു തള്ളമറുതയും പിള്ളമറുതയും ആദ്യമായി കളത്തിലെത്തും. അതിനുശേഷം മറ്റു മറുതകൾ കളത്തിലേക്ക് വരികയും തുള്ളി ഒഴിയുകയുമാണ് ചെയ്യുന്നത്. അടുത്തതായി കളത്തിലേക്ക് എത്തുന്നു മറുത. Oh.
ഇഷത്തെ കൊട്ടിക്കൊള്ളവളേ What?
മാലധാര വന്നതുള്ളോ ഈ
കുട്ടിജനങ്ങൾ പടയണിയിലേക്ക് ആയിട്ടില്ല എന്ന് വേണം പറയാൻ. നിങ്ങളുടെ കളമുറുകുമ്പോൾ, കോലമുറുകുമ്പോൾ അമ്മമാരുടെ കുരവ ഒക്കെ ഈ അവസരത്തിൽ ആവശ്യമാണ്. ഞാൻ പറഞ്ഞു പടയണി എന്ന് പറയുന്നത്.